ഹലോ ഗൈസ്, കുറേ കാലമായി എന്തെങ്കിലുമൊക്കെ അൺബോക്സ് ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഇതെൻ്റെ കയ്യിൽ വന്ന് പെടുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ അൺബോക്സ് ചെയ്തേക്കാൻ വന്നു വിചാരിച്ചു. ഷവോമിയുടെ ഏറ്റവും പുതിയ പ്രോഡക്റ്റായ Mi Soundbar ആണത്. ഇതിൻ്റെ വില 4,999 രൂപയാണ്. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ സേഫായി തന്നെയാണ് പാക്ക് ചെയ്തിരിക്കുന്നത്. പുറമേയുള്ള കാർഡ്ബോർഡ് ബോക്സിൻ്റെ അകത്ത് സ്റ്റൈറോഫോമിൻ്റെ മോൾഡും കാണാവുന്നതാണ്. പാക്കിംഗ് തുറക്കുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ഇതിൻ്റെ ഒരു ഇൻസ്റ്റാളേഷൻ ഗൈഡാണ്. നമ്മുടെ സൗണ്ട് ബാർ ടിവിയിലേക്ക് എങ്ങനെ കണക്ട് ചെയ്യാമെന്നും എങ്ങനെ വാൾ മൗണ്ട് ചെയ്യാമെന്നും ഒക്കെ ഇതിൽ വിവരിക്കുന്നുണ്ട്. വാൾ മൗണ്ട് ചെയ്യാനുള്ള സ്ക്രൂസും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഫൈനലി നമ്മൾ കാത്തിരുന്ന ആ നിമിഷം വന്നിരിക്കുകയാണ്. നമ്മുടെ ടിവികളുടെ ഇൻബിൽറ്റ് സ്പീക്കർ സിസ്റ്റം അത്ര നല്ലതാവണമെന്നില്ല. അപ്പോൾ നമ്മുടെ ടിവി വ്യൂയിങ്ങും സിനിമ എക്സ്പീരിയൻസും ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് ഇത്തരം സൗണ്ട് ബാറുകളുടെ ലക്ഷ്യം. Mi Soundbar-ൻ്റെ സ്പീക്കർ യൂണിറ്റിൽ മൊത്തം 8 ഡ്രൈവേഴ്സാണ് ഉള്ളത്. 2 വൂഫേഴ്സും 2 ട്വീറ്റർ യൂണിറ്റുകളും 4 പാസീവ് റേഡിയേറ്റേഴ്സുമാണ് ഇതിലുള്ളത്. ഇതിൻ്റെ വോളിയം കൺട്രോൾ ചെയ്യാനും പല രീതിയിലുള്ള ഇൻപുട്ട് സെലക്ട് ചെയ്യാനുമുള്ള ബട്ടൺസാണ്. ഞങ്ങൾ ഉപയോഗിക്കുന്ന ടിവിയിൽ SPDF സപ്പോർട്ടഡ് ആയതുകൊണ്ട് അങ്ങനെ തന്നെയാണ് ഓഡിയോ സെറ്റപ്പ് ചെയ്യുന്നത്. അതിനായി പ്രൊവൈഡ് ചെയ്തിട്ടുള്ള SPDF കേബിൾ തന്നെ കണക്ട് ചെയ്യാം. പിന്നെ ഇതിൻ്റെ അഡാപ്റ്ററിൽ നിന്ന് വരുന്ന കേബിളും കണക്ട് ചെയ്യാം. ഈ DC അഡാപ്റ്ററാണ് നമ്മളുടെ സൗണ്ട് ബാർ പവർ ചെയ്യുന്നത്. നമുക്ക് കൺവീനിയൻ്റ് ആയ എവിടെ വേണമെങ്കിലും ഇത് പ്ലേസ് ചെയ്യാം. എന്നിരുന്നാലും വാൾ മൗണ്ടിങ് ചെയ്യുന്നത് തന്നെയാണ് അതിൻ്റെ ഭംഗി. ഇത് ഓൺ ചെയ്തതിന് ശേഷം സൗണ്ട് ബാറിന് മുകളിലുള്ള ബട്ടൺസിൽ നിന്നും ഓഡിയോ സോഴ്സ് സെലക്ട് ചെയ്യണം. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ടിവിയിലും ഓഡിയോ ഔട്ട്പുട്ട് സെറ്റിംഗ് ശരിയായി തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. നമ്മൾ SPDF പോർട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ഇവിടെയും SPDF ഔട്ട്പുട്ട് സെലക്ട് ചെയ്യണം. ഇതൊന്നും ചെയ്യാതെ സൗണ്ട് ബാർ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് കമ്പനിയെ വിളിച്ച് ചീത്ത പറയരുത് കേട്ടോ. ഇനി നമ്മുടെ സെറ്റപ്പ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ ഒരു പാട്ട് വെച്ച് നോക്കാം. പക്ഷേ പാട്ട് മാത്രം കേട്ടിട്ട് നമ്മൾ ഒരിക്കലും ഇതിൻ്റെ സൗണ്ടിനെ ജഡ്ജ് ചെയ്യാൻ പാടില്ല. ബിക്കോസ് ഈ ഡിവൈസിൻ്റെ മെയിൻ ആവശ്യം പാട്ട് കേൾക്കുക എന്നതല്ലല്ലോ. പാട്ടുകൾ പ്ലേ ചെയ്യുമ്പോൾ സാമാന്യം ബാലൻസ്ഡ് സൗണ്ട് തന്നെയാണ് കിട്ടുന്നത്. ഒരു ആവറേജ് കൺസ്യൂമറിന് ഇതൊക്കെ തന്നെ ധാരാളം. പക്ഷേ നിങ്ങൾ എന്നെ പോലെ ഒരു മ്യൂസിക് ലവർ ആണെങ്കിൽ തീർച്ചയായും നിരാശപ്പെടേണ്ടി വരും. അടുത്തതായി നമുക്ക് ഇതിൻ്റെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഒന്ന് നോക്കാം. അതിനായി ഫോണിൽ നിന്ന് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യുകയാണ്. സ്മാർട്ട് ഫോണുമായി പെയർ ചെയ്യാനും പാട്ടുകൾ പ്ലേ ചെയ്യാനും വളരെ എളുപ്പം സാധിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സറൗണ്ട് സൗണ്ട് എങ്ങനെയുണ്ടെന്ന് അറിയാനൊരു പരീക്ഷണമാണ്. ഡോൾബി അറ്റ്മോസിന് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു 5.1 സറൗണ്ട് സൗണ്ടുള്ള വീഡിയോ ക്ലിപ്പാണ് ഇപ്പോൾ നമ്മൾ പ്ലേ ചെയ്യാൻ പോകുന്നത്. ഇതിൽ നിന്നും മനസ്സിലായത് വളരെ നല്ല രീതിയിൽ സ്റ്റീരിയോ സെപ്പറേഷൻ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതായത് ലെഫ്റ്റും റൈറ്റും സൈഡിൽ നിന്നുള്ള ശബ്ദങ്ങൾ ശരിക്കും വേർതിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. വളരെ നേർത്ത ശബ്ദങ്ങൾ പോലും നല്ല വ്യക്തതയോടെ കേൾക്കാം. എന്നാൽ ബേസ് സൗണ്ട്സ് കൂടുതൽ വരുമ്പോൾ സ്പീക്കറിൽ നിന്നും ചെറിയ ഡിസ്റ്റർബൻസ് വരുന്നതും ശ്രദ്ധയിൽപ്പെട്ടു. ധാരാളം മൂവീസ് കാണുന്നവർക്ക് സൗണ്ടുകളെല്ലാം നല്ല തെളിമയോടും ഡയലോഗുകൾ വളരെ വ്യക്തമായിട്ടും കേൾക്കാം. പക്ഷേ മറ്റു ബ്രാൻഡ് സൗണ്ട് ബാർസ് തരുന്ന പോലത്തെ സറൗണ്ട് സൗണ്ട് അനുഭവമൊന്നും ഇതിൽ സാധ്യമല്ല.
സൗണ്ട് ബാർസ് പൊതുവെ എക്കണോമിക്കലായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണെന്ന് പറയാനേ പറ്റില്ല. കാരണം ഇതിൻ്റെ സ്പീക്കർ സെറ്റപ്പ് ഒഴിച്ചാൽ മറ്റ് ഫീച്ചേഴ്സ് ഒന്നും തന്നെ ഇവ നൽകുന്നില്ല. എന്നാൽ നിങ്ങളുടെ ആവശ്യത്തിന് ഒരു സൗണ്ട് ബാർ കൂടിയേ തീരുമെങ്കിൽ മറ്റു വില കൂടിയ മോഡലുകൾക്ക് പകരം MI സൗണ്ട് ബാർ എന്തുകൊണ്ടും നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്. താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. ഇതുപോലെയുള്ള മറ്റ് അപ്ഡേറ്റുകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പ്രോഡക്റ്റിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇവിടെ കമൻ്റ് ചെയ്താൽ ഞാനത് ആൻസർ ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഗുഡ് ബൈ.